വൈൻ റെഡ് കളറിലെ ജേർണൽ ചെയ്യുമെന്ന് കമന്റ്സിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്കത് ചെയ്യാം. ആൻഡ് എപ്പോഴത്തെയും പോലെ ഇതിന്റെ ഒറിജിനൽ ആൻഡ് ASMR വേർഷൻ വീഡിയോയും ഉണ്ട്. അപ്പോൾ അത് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ അത് കാണണേ. ഇന്നത്തെ ജേർണൽ ചെയ്തപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ? എൻ്റെ കയ്യിൽ ഡാർക്ക് റെഡിന്റെ ഇങ്ക് പാഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ ജേർണൽ ചെയ്ത പോലെ 2 കളേഴ്സ് മിക്സ് ചെയ്ത് ഇത് ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. അങ്ങനെ റെഡ് ഇങ്കിന്റെ മുകളിൽ ബ്ലാക്ക് ഇങ്ക് ഉപയോഗിച്ചപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ശരിക്കും നമ്മുടെ വൈൻ റെഡ് കളർ അല്ല വന്നത്. 2 കളേഴ്സും സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുന്നു. പിന്നെ ഈ വീഡിയോയിൽ 2 പ്രാവശ്യം ഇങ്ക് സ്റ്റാമ്പ് ഉപയോഗിക്കുന്ന കാണിച്ചിട്ടുള്ളെങ്കിലും അത് ബ്ലെൻഡ് ആക്കാൻ വേണ്ടി റെഡും ബ്ലാക്കും മാറി മാറി ഉപയോഗിച്ചിട്ടാണ് ഗൈസ് ഇതിങ്ങനെയായത്. അങ്ങനെയൊക്കെയാണ് ഗൈസ് ഈ ഒരു ലുക്ക് ഫൈനലി വന്നത്. ആൻഡ് ഇത് ചെയ്യുന്നതിനിടയിൽ എനിക്ക് എത്ര പ്രാവശ്യം അത് കുളമായോ, നിർത്തിപ്പോയാലോ, വേറെ പേജ് ചെയ്താലോ എന്നൊക്കെ തോന്നിയെന്നറിയോ? പക്ഷെ ഞാൻ നിർത്തി വേറെ പേജ് ചെയ്യാത്തത് ആദ്യമേ ഇത്രയും ഇങ്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ ട്രസ്റ്റ് ദ പ്രോസസ് എന്ന് പറയൂലേ, അത് തന്നെ. എന്നിട്ട് ഈ ജേർണലിന്റെ ഫൈനൽ ലുക്ക് റെഡി ആയപ്പോഴോ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ ജേർണൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട. ആൻഡ് ഇന്ന് നമ്മൾ ഷൗട്ട് ഔട്ട് കൊടുക്കുന്ന കമന്റ്സ് ഇവരുടെയൊക്കെയാണ്.